ഏഴഴക് തികഞ്ഞ എണ്ണക്കറുപ്പുമായി ഏത് മനസ്സിന്റെയും അകക്കോണിലും കുടിയിരിക്കുന്ന നിലയ്ക്കാത്ത വികാരത്തിന്റെ തികവാർന്ന ആനരൂപം വരികയാണവൻ. ആണായി പിറന്നവനും ആനയായി പിറന്നവനും ഒരുപോലെ ആഗ്രഹിക്കുന്ന സർവ്വ തികവുമൊഴിഞ്ഞ അഴകിന്റെ നിറകുടം വരികയാണ്. അളവ് കാട്ടി വീമ്പ് പറയുന്നവരെ അഴക് കാട്ടി കൊതിപ്പിക്കുന്ന ഒരേ ഒരു ഐരാവതസവൻ, തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ, സാക്ഷാൽ രാജഹസ്തിന കൗസ്തുഭം ഗജോത്തമതിലകം ഐരാവതസമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ. നീലിമലയുടെ നെറുകയിൽ നിത്യതാപസനേ നീ എന്നയ്യനയ്യപ്പൻ. മലനിരകൾ കാറ്റിനോട് കഥ പറയുന്ന ഹൈറേഞ്ചിന്റെ മാനസപുത്രനിത കോട്ടയം നഗരത്തെ അഴകിനാൽ അടക്കി വാഴുവാൻ എഴുന്നള്ളി വരുന്നു. കളകളാരവം മുഴക്കി കാട്ടരുവി ഒഴുകുന്ന കോടനാടിന്റെ വന്യവശുതിയിൽ വീരപിറവി കൊണ്ട തനിനാടൻ സഖ്യപുത്രൻ, ചിട്ടവട്ടങ്ങൾ ഉറച്ച ഉത്തമനായ നാളിൽ ഒത്തിരി പട്ടങ്ങൾ ചൂടിയ നാട്ടുരാജാവ്, കോടനാടിന്റെ മണ്ണിൽ നിന്നും കോടി കോടി സ്നേഹം കൊടുത്ത് കുഞ്ഞുന്നച്ചായൻ ഈ തമ്മച്ചിക്കായി കൊണ്ടുവന്ന സമ്മാനം. കുറവുകൾ കണ്ടെത്തിയവരോട് കൂടുതൽ സ്നേഹം കൊടുത്തവരാകാമെന്ന് മറുപടി പറഞ്ഞ് പരവംപറമ്പിൽ തറവാടിന്റെ മാനസപുത്രൻ, സർവോപരി ഈരാറ്റുപേട്ടക്കാരൻ, ഗജോത്തമതിലകം രാജഹസ്തിന കൗസ്തുഭം ഈരാറ്റുപേട്ട അയ്യപ്പൻ. വരികയാണവൻ. പൂരം തൃശൂരായാലും തിരുനക്കരയായാലും അഴകിന്റെ നിറകുടമായി പൊലിമ തീർക്കാൻ മടിയില്ലാത്തവൻ, പാറമേക്കാവ് ഗജനിരയിൽ പകരക്കാരനില്ലാത്ത അമരക്കാരനായി പലകുറി പൂരം കൂടിയവൻ, കോടനാടിന്റെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ മുൻനിരയിലേക്ക് ഉയർന്ന ഒരേ ഒരു മണികണ്ഠനാമധാരി, പിച്ചപച്ച പഞ്ചാര മണ്ണിൽ നിന്നും എഴുന്നള്ളിപ്പ് കലയുടെ ബാലപാഠങ്ങൾ പഠിച്ച തികഞ്ഞ നാടൻ സഖ്യപുത്രൻ. ഇതാ വേലത്തരങ്ങൾക്കും വില്ലത്തരങ്ങൾക്കും താനില്ല എന്ന് പലകുറി തെളിയിച്ച ശാന്തതയുടെ ഗജമൂർത്തി ഭാവം. പൂരനായകൻ അരങ്ങൊഴിഞ്ഞ നാൾ മുതൽ ഊരകത്തമ്മ തിരുവടിയുടെ മകരീരം പുറപ്പാടിന് തിടമ്പേറ്റുന്ന നാടൻ കൊമ്പനാന കാണുന്ന കാണികളെ അഴകിൽ മയക്കി അവതരിക്കുകയാണ്. ഗജരാജരത്നം ഐരാവതസമൻ, സാക്ഷാൽ ഈരാറ്റുപേട്ട അയ്യപ്പൻ. ശ്രീപത്മനാഭ സ്വാമിയുടെ കൊട്ടാര വളപ്പിൽ നിന്നും കൊട്ടാരത്തിലെ ഗജറാണിമാരുടെ തിരുവാത സേവ ചെയ്ത് ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ ചൊട്ടക്കാരൻ തൃക്കടവൂർ മനോജ് തകിടിയിലിന്റെ അരുമ ശിഷ്യനായി മാറിയ പാറശാല ബാലാജിയുടെ കയ്യും പിടിച്ചു കടന്നു വരികയാണ്. ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ അഴകിന്റെ നിറകുടമായി അവന്റെ രാജ ആ മസ്തകവും ചൂടി ഇതാ ഈ മണ്ണിലേക്ക്, തിരുനക്കര തേവരുടെ തിരുമടിത്തട്ടിലേക്ക് കടന്നു വരുന്ന ഈരാറ്റുപേട്ട അയ്യപ്പനും സാരഥിമാർക്കും സ്വാഗതം.